അങ്ങനെ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. അക്കൂസ് ക്ലൗഡ് ടു അക്കൂസ് ക്ലൗഡ്. യെസ്, സോ ഇന്ന് നമ്മൾ ഒരു സ്റ്റഡി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വ്ളോഗാണ്. എന്നും എന്റർടൈൻമെന്റ് ആയാൽ പറ്റില്ലല്ലോ അല്ലേ? സോ ഇന്നൊരു സ്റ്റഡി വ്ളോഗാണ്. ഞാൻ പഠിക്കാൻ പോകുന്നതല്ല, ഞാൻ പഠിപ്പിക്കാൻ പോകുന്നതല്ല, ഞാൻ പഠിക്കുന്നതിനെ കുറിച്ച് പറയാൻ പോവാണ്. എന്റെ ഒരു റീൽ കണ്ടിട്ടുണ്ടാവും, റീസെന്റ് ആയിട്ട് വന്ന് ഞാൻ ഇട്ടൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതില് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്റെ ഐഎസ് ബൈജൂസിലെ ഐഎസ് ടാബ് ഞാൻ അൺബോക്സ് ചെയ്യുന്നത്. അപ്പൊ എന്നോട് ചോദിച്ചു, കുട്ടി ഐഎസിൽ ചേർന്നു, എങ്ങനെ, എപ്പോ, ഞങ്ങൾ ആരും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ. ഞാനും പെട്ടെന്നാണ് തീരുമാനിച്ചത്. ഞാൻ ശരി ഇപ്പൊ ജോലിയിൽ കയറിയിട്ടല്ലോ, അപ്പൊ അത് കഴിഞ്ഞ് എക്സ്പീരിയൻസ് നേടിയ ശേഷം വേറെ എന്തെങ്കിലും ഞാൻ പോകാന്ന് വെച്ച്. അപ്പൊ അമ്മയും അച്ഛനാണ് പറഞ്ഞു, ഇനി എത്ര കാലം നമ്മളിങ്ങനെ ലാഗ് അടിച്ചുകൊണ്ടിരിക്കാൻ പറ്റും. അപ്പൊ ഞാൻ വിചാരിച്ചു, ശരി നമുക്കിതാണ് റൈറ്റ് സമയം. ബൈജൂസിൽ പണിയെടുത്ത് തന്നെ ബൈജൂസുകാർക്ക് വേണ്ടിയില്ല കേട്ടോ, എനിക്ക് വേണ്ടി പഠിക്കുന്നത്. അപ്പൊ ബൈജൂസ് ഐഎസ് തന്നെ ഞാൻ തിരഞ്ഞെടുത്ത്. അങ്ങനെ ബൈജൂസ് ചേട്ടൻ ഇത് കാണണമെങ്കിൽ വളരെ നന്ദിയുണ്ട്. ബിക്കോസ് എനിക്ക് ഓൺ ടൈമില് ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ എല്ലാ എക്സാം മെറ്റീരിയൽസും എനിക്ക് എത്തിയിട്ടുണ്ട് ഇവിടെ. സോ നമ്മളിന്ന് ഈ ബുക്കാണ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, സോ ആദ്യം ഞാൻ ടാബ് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ഞാൻ ഇപ്പൊ ഇടാവേ. ഞാനത് ആദ്യം ഷൂട്ട് ചെയ്ത്, എനിക്ക് ആദ്യം 2 ആഴ്ച മുമ്പാണ് എനിക്ക് ഈ ലെനോവ ടാബ് എനിക്ക് കിട്ടിയത്. അതിനുശേഷം 2 ആഴ്ച കഴിഞ്ഞിട്ടാണ് ഇപ്പൊ എന്റെ ഈ സ്റ്റഡി മെറ്റീരിയൽസ് കിട്ടുന്നത്. അപ്പൊ നല്ല നല്ല നീറ്റായിട്ട് പാക്ക് ചെയ്തിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആദ്യം നിങ്ങൾ പോയി കണ്ടുവരൂ എന്റെ ലെനോവ ടാബിന്റെ വിശേഷം. ഓക്കെ, ഞാൻ എന്നാ ഇത് വേഗം തന്നെ നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം കേട്ടോ. സോ ഞാൻ ഇവിടെ ഒരു കട്ടർ എടുത്തിട്ടുണ്ട്. ഞാൻ ഇത് കുറെ ആയി പൊട്ടിക്കണം എന്ന് വിചാരിച്ചിട്ട്, പക്ഷെ പൊട്ടിക്കാനുള്ള ഒരു മൂഡില്ലായിരുന്നു. അപ്പൊ ഇന്ന് ഞാൻ ശരി ബുക്ക് വരുമ്പോ എന്തായാലും ലേറ്റ് ആവുന്ന പറഞ്ഞു അവര്. അപ്പൊ അതിന് മുമ്പായിട്ട് നമുക്ക് ഈ ടാബ് പൊട്ടിച്ചിട്ട് എനിക്ക് ലോഗിൻ ചെയ്യണമായിരുന്നു. അപ്പോൾ ശരി എന്നാ ലോഗിൻ ചെയ്യാൻ ആദ്യം തന്നെ ടാബ് വന്നതാണല്ലോ, അപ്പൊ ഇനി വൈകിക്കേണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ഇന്ന് പൊട്ടിക്കണം. ഓൾമോസ്റ്റ് വന്ന് 1 ആഴ്ചയായി തോന്നുന്നു. ബൈജൂസ് എക്സാം പ്രെപ്പ്. സോ ഇതാണ് നമ്മുടെ ലെനോവ ടാബ്. ആക്ച്വലി ഒരു ടാബിന്റെ വലിപ്പമൊന്നുമില്ല, ഒരു ഫോണിന്റെ ഒക്കെ ഒരു കേസ് പോലെയാണ്. ഓക്കെ, സോ വേറെ ഒന്നുമില്ല. ഈ ബോക്സിങ് എംറ്റി ആണ്. ബൈജൂസ് എക്സാം പ്രെപ്പ് കോഴ്സസ് അവൈലബിൾ എന്ന് പറഞ്ഞിട്ട് ഒരു കുഞ്ഞ് ബോക്സ് ആണ് തന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇനി ടാബ് ഒന്ന് ഓപ്പൺ ചെയ്യാം. സോ യെസ്, ലെനോവ ടാബാണ് കിട്ടിയിരിക്കണേ. അടിപൊളി, നന്നായിട്ടില്ല ചാ. ഇതാണ് നമ്മുടെ ടാബ്. ഒരു ബ്ലാക്ക് മാറ്റ് ഫിനിഷ് ഉള്ള ഒരു ടാബാണ്. ആൻഡ് ഓക്കെ, അഡാപ്റ്ററും കേബിളൊക്കെ തന്നിട്ടുണ്ട്. കുഞ്ഞ് ചാർജർ കേട്ടോ, കുഞ്ഞ് അതെ സി ടൈപ്പ് ആണെന്ന് തോന്നുന്നു. അതെ, സി കേബിളാണ്. പിന്നെ അതിന്റെ സിം എജക്ടർ ആയിട്ട് ഒരു പിൻ തന്നിട്ടുണ്ട്. ആൻഡ് അതിന്റെ ഗൈഡ് ബുക്ക്, വേറൊന്നുമില്ല. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ടാബിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്ന, ബോക്സിന്റെ അകത്ത് ഉണ്ടായിരുന്ന സംഭവം. അപ്പൊ എനിക്ക് തോന്നുന്നു ടാബ് ഇപ്പൊ ഓൺ ആകുന്നില്ല, ചാർജ് ഇടണമായിരിക്കും. ഓക്കെ, ഇതാ ഓൺ ആയിട്ടുണ്ട് കേട്ടോ, അപ്പൊ ചാർജ് ഉണ്ട്. അപ്പൊ നമുക്ക് ഓൺ ആയി കഴിഞ്ഞ ശേഷം ഇതിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് ആണ് ഉള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. സോ അവരുടെ learnbyju's.com ആപ്പ് ഉണ്ട്, ബൈജൂസ് പ്രീമിയം ആപ്പ് ഉണ്ട്, യൂട്യൂബ് ഉണ്ട്, കാലണ്ടർ, ജിമെയിൽ, സ്റ്റുഡന്റ് ബൈജൂസ്, അങ്ങനെ നമുക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ ആപ്പും ഓൾറെഡി പ്രീ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിൽ കയറിയിട്ട് സൈൻ ഇൻ ചെയ്യണം ആദ്യം. അപ്പോൾ അതിനുള്ള സ്റ്റുഡന്റ് ഹെൽപ്പ് ലൈൻ മെന്റർ നമ്പർ തന്നിട്ടുണ്ട്. നമ്മൾ ഇനിയിപ്പോ എനിക്ക് വേറൊരു മെന്റർ ആയിരിക്കാം, എന്റെ കൂടെ പഠിക്കുന്ന കുട്ടിക്ക് വേറെ മെന്റർ ആയിരിക്കാം. സോ ബെറ്റർ നമ്മൾ മെന്ററിനെ വിളിച്ച്
എങ്ങനെ ലോഗിൻ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് നമ്മൾ വേറെ ചെയ്യേണ്ടതെന്നൊക്കെ അന്വേഷിക്കേണ്ടത് മെന്ററിനോട് വിളിച്ചിട്ടാകാം. സോ ഇന്ന് സൺഡേ ആയതുകൊണ്ട് മേ ബി ലീവ് ആയിരിക്കാം. അപ്പൊ നമ്മള് ലോഗിൻ ചെയ്യണം. എനിക്ക് ഓൾറെഡി പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു എങ്ങനെ ലോഗിൻ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഞാൻ അത് ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ബാക്കിയുള്ള കാര്യം പറയാം. ആൻഡ് ബുക്സ് കിട്ടാൻ എങ്ങനെയും ഇനി ഒരു വീക്ക് കൂടെ എടുക്കുന്ന പറഞ്ഞു. എനിക്ക് ഇതിപ്പോ ഒരു വീക്ക് മുമ്പ് കിട്ടി. അപ്പോൾ നെക്സ്റ്റ് ബുക്സ് കിട്ടാൻ വേണ്ടത് വലിയൊരു ബോക്സ് ആണ്. അപ്പോൾ എല്ലാ ബുക്സും കൂടെ കിട്ടുമ്പോൾ ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആദ്യം ഇത് റെക്കോർഡ് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ, ടാബിന്റെ വീഡിയോ ഞാൻ ആദ്യം റെക്കോർഡ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഒരാഴ്ചക്ക് ശേഷം, അതായത് ബുക്ക് കിട്ടുമ്പോൾ ഞാൻ പിന്നെയും ബുക്കിന്റെ വീഡിയോയും കൂടെ ഇതിൽ ഞാൻ ആഡ് ചെയ്യാം. സോ നിങ്ങൾക്ക് അറിയാം, ഒരു IAS പ്രിപ്പയർ ചെയ്യാൻ ബൈജൂസ് എക്സാം പ്രെപ്പിൽ നമുക്ക് കിറ്റായിട്ട് എന്തൊക്കെയാണ് കിട്ടുന്നതെന്ന്. അപ്പൊ ആദ്യം ടാബ് വന്നു, നെക്സ്റ്റ് നമുക്ക് ബുക്സ് ആണ് വരാൻ പോകുന്നത്. അതാണ് 2 കാര്യങ്ങൾ മെയിൻ ആയിട്ട്. അതിനുശേഷം നമുക്ക് മെന്റർമാര് അസൈൻ ചെയ്യും ഓരോരോ ടോപ്പിക്സിന്റെ അസൈൻമെന്റ് ഉണ്ടാവുമല്ലോ, ദിവസം പഠിക്കേണ്ടത് എന്തൊക്കെയാണ് എന്നൊക്കെ അവര് പറഞ്ഞു തരും. സോ ഇതാണ് ടാബ് അൺബോക്സിംഗ് വീഡിയോ. ഇതിന്റെ കൂടെ ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ ബുക്സിന്റെ ഇടുമായിരിക്കും. ഓക്കെ ഗൈസ്, നമുക്ക് എന്നാ ഇത് ഓപ്പൺ ചെയ്യാം കേട്ടോ. ഞാൻ 2-3 ദിവസമായിട്ട് ഇപ്പൊ ഡിലേ ആണ്. നവ്യ വരാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുമായിരുന്നു. എനിക്കൊരു ക്യാമറ ഗേളിന്റെ ആവശ്യം ഉണ്ടായിരുന്നു. അമ്മ കുറച്ച് ബിസി ആയതുകൊണ്ട് ഷൂട്ട് ചെയ്യാൻ സമയമില്ല. ഞാൻ വിളിക്കുമ്പോൾ ഒക്കെ ചീത്ത പറയും. അപ്പൊ ഞാൻ ശരി നവ്യ വന്നു കഴിഞ്ഞിട്ട് അവള് വന്നിട്ട് അവളുടെ കൈ കൊണ്ട് ക്യാമറ പിടിപ്പിച്ച് ഞാനിത് അൺബോക്സ് ചെയ്യിക്കണമെന്ന്. ഓക്കെ, അപ്പൊ ഞാനിത് ഓപ്പൺ ചെയ്യാട്ടാ. നവ്യ ഷൂട്ട് ചെയ്യുന്നുണ്ടല്ലോ. അച്ഛൻ ഇതിന് രാവിലെയും വൈകിട്ടൊക്കെ ഇത് പൂജയൊക്കെ ചെയ്യാറുണ്ട്. എന്നാലും കുറച്ച് ചന്ദനവും കുങ്കുമൊക്കെ വായി തേച്ചിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോ അൺബോക്സ് ചെയ്യാൻ പോകുന്ന എല്ലാം നനഞ്ഞ് തുണി വെച്ച് തുടച്ച് ക്ലീൻ ചെയ്തെടുത്തിരിക്കുകയാണ്. അച്ഛന്റെ കാര്യം അങ്ങനെയാണ്. അച്ഛൻ എന്തൊരു കാര്യം തുടങ്ങുമ്പോഴും മംഗളകരമായി തുടങ്ങണം എന്നാണ് പറഞ്ഞിരിക്കണേ. യെസ്, ഇത് സീരിയോ. ആദ്യം തന്നെ എനിക്ക് ഇന്ത്യൻ ഏൻഷ്യന്റ് പാസ്റ്റ് ബുക്കാണ് കിട്ടിയിരിക്കണേ. ഹിസ്റ്ററി ബുക്കാന്ന് തോന്നുന്നു. ഓക്സ്ഫോർഡ്, അതെ ഓക്സ്ഫോർഡിന്റെ. ഓക്കെ, സോ നമുക്ക് എല്ലാ ബുക്കും ഇങ്ങനെ കവർ ചെയ്തിട്ടാട്ടോ, നല്ല ഒരു പോളിത്തീൻ കവർ ഇട്ടിട്ടാണ് തന്നിരിക്കണേ. നൈസ് പാക്കിംഗ് ഒക്കെ അടിപൊളിയാണ്, ഒരു ഡാമേജ് ഒന്നും ഇല്ല. അപ്പോൾ ആദ്യത്തെ ബുക്ക് ഇതാണ്, RS ശർമ്മയുടെ. ഓക്കെ, സോ നെക്സ്റ്റ് ബുക്കാണ്. എൻ്റെ ഈശ്വര, ബുക്കിന്റെ ഒക്കെ ഒരു വലുപ്പം നോക്കുന്നവ്യ, ഇതൊക്കെ ഞാൻ എങ്ങനെ പഠിച്ചു തീർക്കും. ഓക്കെ, ഇത് ഇന്ത്യൻ എക്കണോമി, ഇന്ത്യൻ ആർട്ട് ആൻഡ് കൾച്ചർ, ഇന്ത്യൻ പോളിറ്റി, ലക്ഷ്മികാന്ത് സാറുടെ ഒരു വണ്ടർഫുൾ ബുക്കാണ്. അടിപൊളി, ഇത് നന്നായിട്ടുണ്ട്. 3 നല്ല വലുപ്പമുള്ള നമ്മുടെ ഡിക്ഷണറി ഒക്കെ, ഓക്സ്ഫോർഡ് ഡിക്ഷണറി, മെഗാ ഡിക്ഷണറി ഒക്കെ, ആ ഡിക്ഷണറിന്റെ വലുപ്പത്തിലാണ് ഈ ബുക്കൊക്കെ ഉള്ളത്. അപ്പൊ ഈ ഒരു പാക്കിൽ 3 ബുക്ക് ഉണ്ട്. നമുക്ക് മാറ്റി വെക്കാം. അറ്റ്ലസ് കോമ്പറ്റേറ്റീവ് എക്സാമിന് വേണ്ടിയിട്ട് ഇതില് 3 ബുക്ക് ഉണ്ട്. മുമ്പിലായിട്ട് കോമ്പറ്റേറ്റീവ് എക്സാംസിന്റെ അറ്റ്ലസ് ബുക്ക് ഉണ്ട്. പുറകിലായിട്ട് ഹിസ്റ്ററി, ഗാന്ധിന്റെ ഒരു ഫോട്ടോ കൊടുത്തൊരു ബുക്കും, പിന്നെ മിഡീവൽ പീരിയഡ് ആ ഒരു സംഭവത്തിന്റെ ഒരു ബുക്കും ഉണ്ട്. ഓക്കെ, വീണ്ടും ഒരു തടിച്ച ബുക്കും ഒരു മെലിഞ്ഞ ബുക്കും. ചാലഞ്ചസ് ഓഫ് ഇന്റേണൽ സെക്യൂരിറ്റി, അതെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയ ഒരു ടോപ്പിക്കാണ് ഈ ഇന്റേണൽ സെക്യൂരിറ്റി. ഇതെനിക്ക് തോന്നുന്നു ഓപ്ഷണൽ സബ്ജക്റ്റ് ആണോ, എനിക്ക് അറിഞ്ഞിട്ട് എന്റെ മെന്റർ അല്ല എന്നെ പഠിപ്പിക്കുന്ന സാർ, ഞാനിപ്പോ ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് ടാബിൽ. അപ്പൊ ഞാൻ കണ്ടായിരുന്നു ഒരു സാർ പറയുന്ന ഇന്റേണൽ സെക്യൂരിറ്റി ലൈക്ക് ഇറ്റ്സ് എൻ ഓപ്ഷണൽ സബ്ജക്ട് എന്ന്. അപ്പൊ മേ ബി ആയിരിക്കാം. നെക്സ്റ്റ് CSATയുടെ ക്വസ്റ്റ്യൻ പേപ്പർ സോൾവ് ചെയ്യുന്ന ബുക്കും ഉണ്ട്, ജനറൽ സ്റ്റഡീസിന്റെ. ആക്ച്വലി IASന് മൊത്തം 4 ജനറൽ സ്റ്റഡീസ് പേപ്പറാണ് ഉള്ളത്. GS1, GS2, GS3, GS4. ഇതെല്ലാം നമ്മുടെ മെയിൻസ് എക്സാമിനാണുള്ളത്. പ്രിലിംസിൽ വന്നിട്ട് മൊത്തം MCQ ആയിരിക്കും. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിന്റെ വീഡിയോ ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യാം കേട്ടോ. ഇപ്പൊ നമ്മൾ ജസ്റ്റ് ഇതൊന്ന് അൺബോക്സ് ചെയ്ത് കാണിക്കാൻ മാത്രമേ ഉള്ളൂ. എത്തിക്സ്, ഇന്റഗ്രിറ്റി ആൻഡ് ആപ്റ്റിറ്റ്യൂഡ്. അപ്പൊ ഞാൻ ആലോചിക്കുക, ഈ പഠിത്തം ഞാൻ എന്തുകൊണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴും കോളേജിൽ പഠിക്കുമ്പോഴും പഠിച്ചില്ല. ഞാൻ സത്യം പറയല, അമ്മ സത്യമല്ലേ, ഞാൻ സ്കൂളിൽ പഠിച്ചിട്ടില്ല. എന്റെ 10th ഓക്കെ ആയിരുന്നു, പക്ഷെ 11th 12th ഞാൻ ഭയങ്കര ഉഴപ്പായിരുന്നു. പക്ഷെ അതിനനുസരിച്ച് എന്റെ സെമിസ്റ്റർ, ഞാൻ കോളേജ് പഠിച്ച സമയത്ത് അല്ലമ്മ രാത്രിയൊക്കെ ഇരുന്ന് പഠിക്കും ഞാൻ. എന്നിട്ട് അമ്മ പറയും, എല്ലാ കുട്ടികളും പറയും
കോളേജിൽ പോയിട്ട് അടിച്ചു പൊളിക്കും പഠിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ സത്യം പറഞ്ഞാൽ ഞാൻ കാര്യമായിട്ട് പഠിച്ചത് എന്റെ കോളേജ് സമയത്താണ്. അതിന് മേ ബി എന്റെ ടീച്ചേഴ്സ് ആയിരിക്കാം. സ്റ്റാഫ്സ് ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. ഞാൻ ഓർക്കുന്ന ഒരു ഫേവറേറ്റ് ടീച്ചർ എന്ന് പറയുമ്പോൾ എന്റെ ട്യൂട്ടർ ഗോഡ്സൺ സർ തന്നെയായിരുന്നു. പിന്നെ നിരഞ്ജന മാം, എനിക്ക് ഇവരിനെ രണ്ടുപേരും ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ HOD എല്ലാത്തിനും ഭയങ്കര സപ്പോർട്ടായിരുന്നു. HODന്റെ പേര് രാജലക്ഷ്മി, എനിക്ക് ഓർമ്മയുണ്ട്, പെട്ടെന്ന് കിട്ടിയില്ല. രാജലക്ഷ്മി മാം കാണുന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര താങ്ക്സ് ഉണ്ട്. ബിക്കോസ് ഞങ്ങൾ എല്ലാവർക്കും ലൈക് ഫസ്റ്റ് ഇയർ, സെക്കൻഡ് ഇയർ, തേർഡ് ഇയർ ഡിപ്പാർട്ട്മെന്റിനൊക്കെ ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു മാം. കുറച്ച് റൂഡാണെങ്കിലും എനിക്കറിയാം, പക്ഷെ സ്ട്രിക്റ്റ് ആയിരുന്നാൽ മാത്രമേ HODന്റെ ആ ഒരു ഇത് എല്ലാവർക്കും മനസ്സിലാവുള്ളൂ. അപ്പൊ മാം അത്യാവശ്യം സ്ട്രിക്റ്റ് ആണ്, എന്നാ സമയത്ത് ഫ്രണ്ട്ലി ആണ്. അപ്പൊ എനിക്ക് അവരൊക്കെ എന്നെ പഠിപ്പിച്ചുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ നിലയ്ക്ക് എത്തിയിരിക്കുന്നത്. അടുത്തൊരു ബിഗ് ഫാറ്റ് ബോയ് ആണ് എൻവയൺമെന്റ് ആൻഡ് ഇക്കോളജി ബുക്ക്. ഓക്കെ, ഇതൊരു കുട്ടി പാൻഡ. അധികം ബുക്സും എക്കണോമിക്സ് റിലേറ്റഡ് ആയിട്ടുണ്ട്. എക്കണോമി റിലേറ്റഡ് ആണ്. എന്താ വെച്ചാൽ നവ്യ എക്കണോമിയാണ് പഠിച്ചിരിക്കുന്നത്. അവള് പറയുന്നുണ്ട്, അവള് പറയുന്നുണ്ട്, കാവ്യ നീയൊക്കെ എങ്ങനെ കാവ്യ ഇതിൽ പഠിക്കാൻ പോകുന്നത് വെച്ചാൽ എന്റെ സബ്ജക്റ്റ് ആണ് നിനക്ക് വരുന്നതൊക്കെ, നീ ഒരു സയൻസ് സ്റ്റുഡന്റ് ആണ്, നിന്റെ ഒരു ബുക്ക് ഇവിടെ ഇല്ല എന്ന് പറയുന്നുണ്ട്. നവ്യക്ക് വേണമെങ്കിൽ പഠിച്ച് എഴുതി എടുക്കാവുന്നതാണ്, പക്ഷെ എന്റെ അത്ര ബുദ്ധി ഇല്ല എന്ന് മാത്രം കുട്ടിക്ക്. നെക്സ്റ്റ് ജനറൽ സ്റ്റഡീസ്. ഇതാ പറഞ്ഞില്ലേ, UPSC സിവിൽ സർവീസ് മെയിൻ എക്സാമിനുള്ളതാണ് നമ്മളെ ജനറൽ സ്റ്റഡീസ് ബുക്ക്. ഇത് പ്രിലിംസ് പേപ്പർ കണ്ടില്ലേ, പുറകത്തെ ബുക്കിൽ പ്രിലിംസ് പേപ്പർ നമ്മൾ പ്രീവിയസ് ഇയേഴ്സ് IAS ടോപ്പേഴ്സ് ഒക്കെ എഴുതിയ അറ്റൻഡ് ചെയ്ത എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെയാണ് ഇത്. നമ്മൾ അതും പഠിച്ചേ പറ്റൂ. ബിക്കോസ് ഇപ്പൊ നമ്മൾ 10th സ്റ്റാൻഡേർഡ് ഒക്കെ ആണെങ്കിൽ പറഞ്ഞില്ല, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ നമ്മൾ റെഫർ ചെയ്യണം, അതേപോലെ തന്നെയാണ്. പിന്നെ ഇവിടെ വന്നിട്ട് ഗവേണൻസ്, സൊസൈറ്റി ആൻഡ് സോഷ്യൽ ജസ്റ്റിസ്, പാർട്ട് C. പാർട്ട് A, B ഒക്കെ കുറെ ഉണ്ടെന്ന് തോന്നുന്നു. ഇത് ജോഗ്രഫി, മൈ ഓൾ ടൈം ഫേവറേറ്റ്. ജോഗ്രഫി എനിക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടപ്പെടാൻ കാരണം ഞാൻ മോർണിംഗ് സ്റ്റാർ പഠിക്കുമ്പോൾ എന്റെ ഒരു ഫേവറേറ്റ് ടീച്ചറായിരുന്നു ജോഗ്രഫി ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്നത്. സോ വിച്ച് ഇസ് വെരി സ്പെഷ്യൽ. എനിക്ക് ജോഗ്രഫി ഇഷ്ടപ്പെടാൻ തന്നെ കാരണം എനിക്ക് ആ മാം ആയിരുന്നു. എനിക്ക് ആ മാമിന് ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ മാം ഞാൻ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം എന്തുകൊണ്ടാണ് എനിക്ക് ആ മാമിനെ ഇഷ്ടം എന്നൊക്കെ. നെക്സ്റ്റ് സയൻസ് ആൻഡ് ടെക്നോളജി. ഓഫ് കോഴ്സ് എന്റെ സയൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചെറുപ്പം തൊട്ടേ എനിക്ക് സയൻസിനോട് ഭയങ്കര, എസ്പെഷ്യലി ബയോളജി, ബോട്ടണി, അങ്ങനെ. അതുകൊണ്ടാണ് ഞാൻ എന്റെ കോളേജ് ടൈമിൽ ഞാൻ ബയോടെക് ചൂസ് ചെയ്യാൻ കാരണം തന്നെ. ഓക്കെ, നെക്സ്റ്റ് ഇസ് ഹിസ്റ്ററി, വിച്ച് ഇസ് ദി സബ്ജക്ട് ഐ ഹേറ്റ് ദി മോസ്റ്റ്. കണ്ടമാനം നമ്പേഴ്സ് അല്ലേ, കണ്ടമാനം ഇയേഴ്സും ഉണ്ട് നമ്മൾ ബൈ ഹാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഹിസ്റ്ററി ഒക്കെ എനിക്ക് അറിയുന്നില്ല ഇത് എന്തിനാ ഈ ഹിസ്റ്ററി ഒക്കെ പഠിക്കണേന്ന്. സത്യം പറഞ്ഞാൽ പ്രസന്റിനെ കുറിച്ചും ഫ്യൂച്ചറിനെ കുറിച്ചും അറിഞ്ഞാൽ മതി. ഈ ഹിസ്റ്ററി ഒക്കെ അറിഞ്ഞിട്ട് എന്തിനാന്ന് എനിക്ക് അറിയില്ല. ബോംബ് അവിടെ പൊട്ടിയത് എന്തുകൊണ്ടാണ്, ഇവര് വേൾഡ് വാർ നടത്തിയത് എന്തിനാണ്. പക്ഷെ IAS ആകുമ്പോൾ നമ്മൾ അതൊക്കെ അറിഞ്ഞിരിക്കണം. ചിലപ്പോ ഞാൻ IAS ആവുമ്പോഴായിരിക്കും ഇവിടെ എന്തെങ്കിലും വേൾഡ് വാർ 3 നടക്കുന്നത്. അപ്പൊ വേൾഡ് വാർ 3 നടക്കുമ്പോ അവരെല്ലാരും ചോദിക്കും വേൾഡ് വാർ 2 എങ്ങനെയാ നടന്നേ കുട്ടിയെ, നീ ഒന്ന് പറഞ്ഞു തരാൻ പോകുന്നു. അപ്പൊ നമ്മൾ IAS ബുദ്ധിക്ക് അറിയണം വേൾഡ് വാർ 2, 1 ഒക്കെ എങ്ങനെയാ ഉണ്ടായെന്ന്. അപ്പൊ അതിനു വേണ്ടിയാണ് പ്രിപ്പറേഷൻ. നെക്സ്റ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ്. ഇപ്പൊ നമ്മൾ കുറെ IASമാരൊക്കെ നമ്മൾ ഇപ്പൊ ഒരു അസാമത്തെ ഒരു IAS മാം ഞാൻ കണ്ടായിരുന്നു കഴിഞ്ഞ മാസം. ചെളിയിലൊക്കെ ഇങ്ങനെ ഇറങ്ങി ചെരുപ്പിടാതൊക്കെ നടന്ന് അവിടെ പോയി ഡിസാസ്റ്റർ മാനേജ്മെന്റ്, ഫ്ലഡ് ടൈമിൽ അസാമില് എല്ലാവരും പോയി സംസാരിച്ച് അവരുടെ കഷ്ടങ്ങളൊക്കെ അറിയുന്നത്. സോ അതിനെ കുറിച്ചുള്ള ഒരു സബ്ജക്റ്റ് ആണ് ഡിസാസ്റ്റർ മാനേജ്മെന്റ്. എങ്ങനെ ചെരുപ്പിടാതെ പോയി നമ്മൾ അവിടെ പോയി ആൾക്കാരെ കണ്ട് മീറ്റ് ചെയ്യണം, അവരുടെ കഷ്ടങ്ങൾ മനസ്സിലാക്കണം എന്നെ കുറിച്ച് ഒരു ഡിസാസ്റ്റർ മാനേജ്മെന്റ് ചെയ്യാൻ തോന്നുന്നു. ഞാൻ കളിയാക്കിയതല്ല, സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു സബ്ജക്ട് ഉണ്ട്. നമ്മൾ ആ സമയത്ത് നമ്മൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം സിറ്റുവേഷൻസ്, അതിന് വേണ്ടിയിട്ടാണ്. അറ്റ് ലാസ്റ്റ് ഈ ബോക്സ് മാത്രമേ ഉള്ളൂ ഇനി കാലിയായിരിക്കുന്നു ഗൈസ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ സബ്ജക്ട്സ് ആൻഡ് ബുക്സ്. ഇതൊക്കെ 2 വർഷം കൊണ്ട് ഞാൻ പഠിച്ചെടുക്കാനും കയ്യിലെടുക്കാനും നല്ല കഴിക്കണം ആദ്യം. ഓക്കെ, ഇതിലെ രസം എന്താ വെച്ചറിയോ, അമ്മ പറയുന്നുണ്ട് നീ IAS ഓഫീസറായി തടിയൊക്കെ നമുക്ക് മാറ്റണം, നീ തടി കുറയ്ക്കണം, ഇങ്ങനെ എല്ലാം ഉണ്ടപ്പക്കുറുമായിട്ട് നീ ഇരിക്കരുത്, എല്ലാരും ഇതിനെ കളിയാക്കും. അപ്പൊ ഞാൻ 4 പേര് കാണുമ്പോ ചോദിക്കില്ല ഇതാണ് IAS അമ്മ പറയുന്നുണ്ട്. അപ്പൊ ഞാനിപ്പോ ഭയങ്കര സീരിയസ് ആയിട്ട് എക്സസൈസ്, നല്ല ഹെവി വർക്ക്ഔട്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ തടി കുറയുന്നില്ല. ആൻഡ് അപ്പാർട്ട് ഫ്രം ദിസ്, ഇത്രയും ബുക്ക് ഉണ്ടായിട്ടും കുറെ സിലബസ് ഇതിൽ കവർ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ടാബ് നമുക്ക് തന്നിരിക്കുന്നത്. ഇതിൽ നമുക്ക് ഇന്ത്യൻ എക്സ്പ്രസ്, ദി ടൈംസ് ഓഫ് ഇന്ത്യ, അതേപോലെ വൺ മോർ
ഇനി ഒരു ന്യൂസ് പേപ്പറും കൂടെ ഉണ്ട് കേട്ടോ, ദ ഹിന്ദു. യെസ്, ഈ 3 ന്യൂസ് പേപ്പറുടെ ലൈവ്ലി അപ്ഡേറ്റ് നമുക്ക് ദിവസം 10 o'clock നമുക്ക് ലൈവ് അപ്ഡേറ്റ് കിട്ടുന്നതായിരിക്കും. ലൈക്ക് നമ്മൾക്ക് ആ ന്യൂസ് പേപ്പർ ഇപ്പൊ വീട്ടിൽ മേടിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണെങ്കിൽ നമുക്ക് ലൈവ്ലി അപ്ഡേറ്റ്, അത് ലൈക്ക് they selectively pick the news. നമ്മൾ എല്ലാ ന്യൂസും വായിക്കേണ്ട ആവശ്യമില്ല. they selectively pick and explain about the ന്യൂസ്. അപ്പൊ നമ്മൾ ജസ്റ്റ് നോട്ട്സ് മാത്രം എടുത്താൽ മതി. അതേപോലെ ഇപ്പൊ നമുക്ക് ഇത് റിലേറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും ക്വയറീസ് ഒക്കെ ഉണ്ടെങ്കിൽ അതും ഈ ടാബില് വഴിയായിട്ട് നമ്മുടെ മെന്റേഴ്സിനോടും നമ്മുടെ സ്റ്റാഫ്സിനോടും ഒക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വീക്ക്ലി ട്വൈസ് നമുക്ക് വെബിനാർസ് അവര് തരുന്നുണ്ട്. വെബിനാർ ലിങ്ക് അയക്കും, നമ്മൾ അതിലേക്ക് പറഞ്ഞ ടൈമിൽ പോയി ജോയിൻ ചെയ്താൽ മതി. ഇത് എത്രത്തോളം പോസിബിൾ ആണെന്ന് എനിക്ക് അറിയില്ല, ബിക്കോസ് ഇറ്റ് ഇസ് ദി IAS എന്ന് പറയുമ്പോൾ ഇറ്റ് ഈസ് വൺ ഓഫ് ദി വേൾഡ്സ് ടഫസ്റ്റ് എക്സാം. എല്ലാരെ കൊണ്ടും അത് ക്രാക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു എന്താ പറയാ, ലൈക്ക് ലാക്സ് ഓഫ് പീപ്പിൾ ആണ് ഇത് എല്ലാ വർഷവും എഴുതാൻ വരുന്നത്. പക്ഷെ only thousands ഗെറ്റ് പ്രൊമോട്ടഡ് അല്ലെങ്കിൽ സെലക്ടഡ്. അപ്പൊ ഈ റാങ്ക് ലിസ്റ്റിൽ അവരുടെ പേര് വരുന്നത് തന്നെ ഭാഗ്യമാണ്. നമ്മൾ ഈ 1ാം സ്ഥാനം 3ാം സ്ഥാനം അത് ഒരിക്കലും നമ്മൾ ലൈക്ക് സ്വപ്നം കൂടെ കാണാൻ പറ്റില്ല. ബിക്കോസ് അത്രത്തോളം ഹാർഡ് വർക്കും നമ്മുടെ എല്ലാം കൂടെ ടൈം ഇൻവെസ്റ്റ് ചെയ്താൽ മാത്രമാണ് നമുക്കിത് പോസിബിൾ ആണ്. ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ ഇത് ചെയ്യണത് ഫോർ പ്യുവർ ഹാപ്പിനെസ് ആണ്. ഞാൻ ഇത് ആയി കാണും എന്നുണ്ട്, ലൈക്ക് എനിക്ക് ആയി കാണണമെന്നുണ്ട്. പക്ഷെ എന്റെ ഇൻപുട്ട് എത്രത്തോളം എനിക്ക് കൊടുക്കാൻ പറ്റുന്നറിയില്ല. ബിക്കോസ് എനിക്ക് വർക്കും നോക്കണം, ഇതും എനിക്ക് ഹാൻഡിൽ ചെയ്തേ പറ്റൂ. ലൈക്ക് ഐ കാൻ റിസൈൻ മൈ ജോബ് ഓൾസോ. സോ ഞാൻ രണ്ടും കൂടെ ഒരേ സമയത്ത് ഹാൻഡിൽ ചെയ്യണം. ആൻഡ് ഓഫ് കോഴ്സ് എന്റെ പേരൻസ് ഇതിന് ഭയങ്കര സപ്പോർട്ടീവാണ്. പേരൻസ് മാത്രമല്ല, എന്റെ അനിയത്തിയും ഭയങ്കര സപ്പോർട്ടീവാണ്. സോ എന്നെ കൊണ്ട് ഈ 2 years ഓഫ് ടൈം പീരിയഡിൽ ഇതൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും തോന്നുന്നു. ഇപ്പൊ IAS ആയിട്ടില്ലെങ്കിലും ഞാൻ പ്രൗഡാണ്, ഞാൻ ഹാപ്പിയാണ്. ബിക്കോസ് എനിക്കിത് പഠിക്കാൻ പറ്റുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. ആൻഡ് താങ്ക് യു ബൈജൂസ് IAS ഫോർ എനിക്ക് നല്ലൊരു സ്കോളർഷിപ്പ് ഓഫറാണ് കിട്ടിയത്. എനിക്ക് സ്കോളർഷിപ്പ് കിട്ടിയോണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ അപ്ലൈ ചെയ്യാൻ പറ്റിയത്. ആൻഡ് ദേ ആർ വെരി സപ്പോർട്ടീവ്. എനിക്ക് എക്സ്പെഷ്യലി എന്റെ രാഘവി ഭാസ്കരൻ മാം, എന്റെ പ്രോസസ് ടീമായിരുന്നു അവര്. എന്റെ ഭയങ്കരമായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തു. ഫോർ ലൈക്ക് പാസ്റ്റ് 7 days ആയിട്ട് എനിക്ക് വേണ്ടി ഭയങ്കര എന്റെ ഫോംസ് എല്ലാം ഫില്ലപ്പ് ചെയ്യാനും, എനിക്ക് വർക്ക് ടൈമിൽ എന്നെ കോൾ ചെയ്യാതെ രാത്രി ഒരു 9 മണിക്ക് ശേഷം അച്ഛൻ വന്നതിന് ശേഷം എല്ലാ ഫോം ഫില്ല് ചെയ്യാനും അവരുടെ കാര്യങ്ങൾ ക്രെഡൻഷ്യൽസ് ഒക്കെ ഫില്ല് ചെയ്യാനൊക്കെ ഭയങ്കര സപ്പോർട്ടീവ് ആയിട്ടുണ്ടായിരുന്ന രാഘവി മാം ഞാൻ താങ്ക്സ് പറയണം. പിന്നെ രാഘവി മാമിന്റെ ഒരു സീനിയർ ഓഫീസറും ഉണ്ട്. ലൈക്ക് രാഘവി മാമിന് ഒരു മീറ്റിംഗ് ഉണ്ടായപ്പോ ഇടയ്ക്ക് ആ മാം ആയിരുന്നു എന്നെ വന്നേ. ഐ ഡോണ്ട് റിമെമ്പർ ഹെർ നെയിം. അപ്പോൾ ആ മാമിന് ഒരുപാട് താങ്ക്സ്. സോ ഞാൻ എന്തുകൊണ്ട് IAS ഓഫീസർ ആകണം, ആൻഡ് എന്റെ എത്രാമത്തെ വയസ്സ് തൊട്ടാണ് ഞാൻ ഇത് ആഗ്രഹിക്കാൻ തുടങ്ങിയത് എന്നതിനെ കുറിച്ചുള്ള വീഡിയോ ഒക്കെ ഞാൻ ഇതിന് ശേഷം ഇടുന്നതായിരിക്കും. സോ ഇതാണ് എന്റെ ബുക്സിന്റെയും എന്റെ പുതിയ ടാബിന്റെയും കഥ. സോ ദിസ് ഇസ് ഹൗ ഐ അൺബോക്സ്ഡ് എവറിത്തിങ്. ആൻഡ് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, ആൻഡ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെ കുറിച്ചുള്ള ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ മറക്കാതെ കമന്റ് ബോക്സിൽ ഇടുക. ബിക്കോസ് ഞാൻ ഒന്നും അറിയാതെയാണ് ഞാൻ ആക്ച്വലി ഇതിനായിട്ട് ഞാൻ വന്നിരിക്കണം. ഞാനും ഇപ്പോഴാണ് ഓരോരോ കാര്യങ്ങൾ പഠിക്കണമെന്നും പഴയ വീഡിയോസ് ലൈക്ക് IAS ടോപ്പേഴ്സിന്റെ വീഡിയോസ് കണ്ടിട്ടും അല്ലെ ഞാനും ഇപ്പോഴാണ് പഠിക്കണം. സോ എനിക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാനും നിങ്ങളോട് ചോദിക്കാം. ആൻഡ് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും പറയാനോ ഉണ്ടെങ്കിൽ മറക്കാതെ അത് കമന്റ് സെക്ഷനിൽ അറിയിക്കുക. ഞാൻ അറിയുന്നത് പോലെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. സോ ദാറ്റ്സ് ഓൾ ഫോർ ടുഡേ. സോ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ഇറ്റ്സ് മീ അക്ഷയ് ലക്ഷ്മി സൈനിങ് ഓഫ്. താങ്ക് യു ഗൈസ്. ബൈ ബൈ.